വിശുദ്ധ യോഹന്നാൻ 19:34. എന്നാൽ പടയാളികളിൽ ഒരുവൻ അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. തന്നെ ശൂന്യനാക്കാൻ അവൻ മനുഷ്യനായി അവതരിച്ചു എന്നതിന്റെ പൊരുൾ കുരിശിൽ തന്നെയാണ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. അവസാന ശ്വാസം വരെയും ഒരാൾ കബറിന് വേണ്ടി ശൂന്യനാവാനാകും. ശൂന്യനാകാൻ ഞാൻ ഭയപ്പെടുന്നു, ഞാൻ വല്ലാതെ വേവലാതിപ്പെടുന്നു. നഷ്ടപ്പെടുമ്പോഴും എല്ലാം ചോർന്നു പോകുമ്പോഴും ഒരു നിറപുഞ്ചിരി സമ്മാനിക്കാൻ കഴിയണേ എന്നതാണ് നോമ്പിലെ പ്രാർത്ഥന.